മനസ്സ് നന്നാകട്ടെ. ആദരണീയരായ ഗുരുബോധരി, എൻ്റെ പ്രിയ കൂട്ടുകാരി, നിങ്ങൾക്ക് പറക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ ഓടുക, ഓടാൻ കഴിയുന്നില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇഴയുക, ഏത് രീതിയിലായാലും മുന്നോട്ട് പോവുക. അമേരിക്കയിലെ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ മാർട്ടിൻ ലൂഥർ കിങ്ങിന്റെ ഈ വാക്കുകൾ ജീവിത സാഹചര്യങ്ങളോട് മനുഷ്യൻ പുലർത്തേണ്ട സമീപനം എങ്ങനെയായിരിക്കണം എന്ന് വ്യക്തമാക്കുന്നു. അതെ, നമ്മൾ മുന്നോട്ടാണ്. COVID-19 എന്ന ഈ മഹാമാരി ലോകത്തെ വിഴുങ്ങാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. അസുഖം വരുന്നത് കുതിരപ്പുറത്ത് വായു വേഗത്തിലാണ്, എന്നാലത് മടങ്ങിപ്പോകുന്നതോ കാൽനടയെ. ഈ ചൊല്ലി എത്രയോ അർത്ഥവത്താണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മേഖലയെയും COVID-19 അതിരൂക്ഷമായി ബാധിച്ചിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ മേഖല തന്നെയാണ്. ഇന്ന് വിദ്യാഭ്യാസ മേഖല ആധുനികവൽക്കരണത്തിന്റെയും നവീകരണത്തിന്റെയും ഉയർച്ചയുടെ പാതയിലാണ്. അടച്ചിട്ട ക്ലാസ് മുറികളും കളിക്കളങ്ങളും വിദ്യാർത്ഥികളിലും അധ്യാപകരിലും ഉണ്ടാക്കുന്ന മാനസിക സംഘർഷങ്ങൾ ഒരു പരിധിവരെ ലഘൂകരിക്കാൻ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് സാധിക്കുന്നു. മികച്ച അധ്യാപകരുടെ മികവുറ്റ ക്ലാസുകൾ കുട്ടികളുടെ താല്പര്യമനുസരിച്ച് ഒന്നിലേറെ തവണ കാണുവാനും മനസ്സിലാക്കാനും സാധിക്കുന്നു എന്നത് ഏറെ ഗുണകരം. ഗാന്ധിജിയുടെ അഭിപ്രായത്തിൽ ഒരു ശിശുവിന്റെ ശരീരത്തിലും മനസ്സിലും ആത്മാവിലുമുള്ള ഏറ്റവും നല്ലതിനെ വികസിപ്പിക്കുന്നതിനാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. ഈ അർത്ഥത്തിൽ ഏറെ പരിമിതികൾ ഓൺലൈൻ വിദ്യാഭ്യാസത്തിലുണ്ട്. സജീവമായ ക്ലാസ് മുറികൾക്ക് പകരമാകാൻ കൂട്ടായ്മയുടെയും സഹവർത്തിത്വത്തിന്റെയും അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഓൺലൈൻ ക്ലാസുകൾക്ക് സാധിക്കുമോ? മുഖങ്ങൾ കാണാതെ ഇടപെടലുകളും സംശയ നിവാരണവുമില്ലാതെ വിരസമായ പ്രക്രിയയായി അധ്യാപനവും അധ്യയനവും മാറുന്നു. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിന് പകരം ക്ലാസുകൾ വീട്ടിലേക്ക് എത്തുമ്പോൾ നിരന്തര മൂല്യനിർണയവും വിലയിരുത്തലുകളും എത്രയേറെ സാധ്യമാകുന്നു. ഇതുമൂലം കുട്ടികളുടെ മാനസികാരോഗ്യം നശിക്കാനും സമ്മർദ്ദത്തിലാകാനും അവസരങ്ങൾ ഏറെയാണെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് അധ്യാപകരുടെ നേരിട്ടുള്ള ശ്രദ്ധ ആവശ്യമുള്ളതിനാൽ ഓൺലൈൻ വിദ്യാഭ്യാസം ഒരു വെല്ലുവിളി തന്നെയാണ്. കുട്ടികൾക്ക് മാത്രമല്ല അധ്യാപകർക്കും കോവിഡ് കാലത്തെ വിദ്യാഭ്യാസ രീതി ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. സ്കൂളുകളിൽ ക്ലാസ്സെടുക്കുമ്പോൾ അവരുടെ ചലനത്തിനും നോട്ടത്തിനും പ്രതികരണം മനസ്സിലാക്കി ആവശ്യമുള്ളവർ ശ്രദ്ധ കൂടുതൽ കൊടുത്ത് ക്ലാസ്സെടുക്കാൻ സാധിക്കുന്നു. എന്നാൽ ഓൺലൈൻ വിദ്യാഭ്യാസം വഴി അത് സാധിക്കുന്നുണ്ടോ? കുട്ടികളുടെ പഠനവും മികവും മനസ്സിലാക്കാനുള്ള പരീക്ഷകൾ നടത്തുന്നതിലും ഈ വെല്ലുവിളികൾ ഏറെയാണ്. ജീവിതം ഒരു സൈക്കിൾ സവാരി പോലെയാണ്. വീഴാതിരിക്കണമെങ്കിൽ മുന്നോട്ട് തന്നെ പോകണം. മഹാനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീന്റെ വാക്കുകളാണിത്. നിപ്പ വൈറസിനെയും പ്രളയത്തെയും ഓക്കി കൊടുങ്കാറ്റിനെയും നേരിട്ടതുപോലെ ഈ COVID-19 എന്ന ദുരന്തത്തെയും ജാഗ്രതയോടെ നിർദ്ദേശങ്ങൾ പാലിച്ച് നമ്മൾ നേരിടും. ഓരോ മഹാമാരിയെ മനുഷ്യരാശി കേൾപ്പിച്ച മുറിവുകൾ മാരകമാണ്. എന്നാൽ മഹാമാരിക്ക് ശേഷം ഉദയം കൊണ്ട പുത്തം ലോകം മിഴിവേറിയതാണ് എന്ന് ചരിത്രം സാക്ഷിയാണ്. അതുപോലെ നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. ഈ കാലവും കടന്നുപോകും എന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.